ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഡ്രൈവ് ചെയ്യുമ്പോൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്പാണ്. നിങ്ങൾ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് അറിഞ്ഞിരിക്കേണ്ട ചില ടിപ്പുകളാണ്. ഇതെന്തായാലും അറിഞ്ഞിരിക്കണം. ഇത് സിമ്പിളാണ്, പക്ഷേ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടത്തിന് തന്നെ ഇടയാക്കുന്ന സംഭവമാണ്. എങ്കിൽ ഞാൻ ആദ്യത്തെ ടിപ്പ് പറയാം. നമ്മൾ സാധാരണ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ഹൈവേയിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ കുറേ ട്രാക്ക് ഉണ്ടാവും. നമ്മൾ സാധാരണയായി ട്രാക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്റർ മുഴുവനായാണ് ഇടുക. ഇത് വലിയൊരു അപകടമാണ്. സാധാരണയായി നമ്മൾ ടേൺ ചെയ്യുമ്പോൾ സ്റ്റിയറിംഗ് മൊത്തമായി ഒരു ഭാഗത്തേക്ക് വളഞ്ഞിട്ട് നേരെയാക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഓഫാകും. പക്ഷെ നമ്മളൊന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് ട്രാക്ക് ചേഞ്ച് ചെയ്യാൻ സ്റ്റിയറിംഗ് കുറച്ച് മാത്രമേ വളക്കേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് സ്റ്റിയറിംഗ് നേരെ പൊസിഷനിൽ വന്നാൽ ഇൻഡിക്കേറ്റർ ഓഫ് ആവില്ല. ഈ ശ്രദ്ധിക്കാതെ പോയാൽ വലിയൊരു അപകടമാണ്. ഇതിനു വേണ്ടിയുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനായി ഒന്നും ചെയ്യേണ്ടതില്ല. ഏത് സൈഡിലേക്കാണോ ട്രാക്ക് ചേഞ്ച് ചെയ്യേണ്ടത് ആ ഭാഗത്തേക്ക് ഇൻഡിക്കേറ്റർ മെല്ലനെ ഒന്ന് പ്രസ് ചെയ്യുക, ആ ലിവർ. അപ്പോൾ കുറച്ച് പ്രാവശ്യം ഇൻഡിക്കേറ്റർ കത്തിയൊന്ന് ഓഫാവും. ഒന്നും കൂടി കാണിക്കാം. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കൊന്ന് മെല്ലനൊന്ന് പ്രസ് ചെയ്തു, ഇൻഡിക്കേറ്റർ കത്തി, കുറച്ച് പ്രാവശ്യം കത്തി ഓഫായി. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്കും. ഇതാണ് ഒന്നാമത്തെ ടിപ്പ്. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ IRVM ആണ്, അതായത് ഇൻസൈഡ് റിയർ വ്യൂ മിറർ. ഇതിനെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പകൽ സമയത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാൽ രാത്രി സമയങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പുറകിൽ നിന്നുള്ള വരുന്ന വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ് ഈ IRVMൽ തട്ടി നമ്മളെ കണ്ണിലേക്ക് ഡയറക്റ്റ് വരും. ഇത് തടയാനുള്ള, ഇത് ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ അടിയിലൊരു നോബ് ഉണ്ടാവും, ഇതൊന്ന് മുകളിലേക്ക് വലിച്ചാൽ ഈ മിറർ ഒന്ന് ഡിമ്മായി. പിന്നെ ഇതൊന്ന് മങ്ങിയ, നിങ്ങൾ മിറർ ഏത് ഭാഗത്താണോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ അതേ പൊസിഷനിൽ തന്നെ ഉണ്ടാവും, അത് മാറില്ല. പിന്നെ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ് കണ്ണിലേക്ക് അടിക്കാതെ ഒന്ന് ഡിമ്മാവും. കണ്ടോ, ഇപ്പോൾ സാധാരണ പൊസിഷനിലാണ്. ഇതൊന്ന് വലിച്ചാൽ മിറർ ഡിമ്മായി. പിന്നെ അധികം ബ്രൈറ്റ് ലൈറ്റൊന്നും കണ്ണിലേക്ക് അടിക്കില്ല. ഇത് രാത്രി ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് വാഹനത്തിലുണ്ട് അറിയെങ്കിൽ തന്നെ നമ്മളിതൊന്നും ഓർമ്മിക്കാറില്ല രാത്രി ഡ്രൈവ് ചെയ്യുമ്പോൾ. പിന്നെ പറയാനുള്ളത് ഉള്ള കാര്യം AC യെ കുറിച്ചാണ്. നമ്മളെ AC എല്ലാവരും അറിയാമല്ലോ. സാധാരണ എല്ലാവരും AC ഓൺ ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ മോഡ് കണ്ടോ, ഇതറിയാമല്ലോ, റീസർക്കുലേഷൻ മോഡ്. ഇതിലിട്ടാണ് നമ്മൾ സാധാരണയായി യാത്ര ചെയ്യുന്നത്. ഒരു ചെറിയ ദൂരമൊക്കെ റീസർക്കുലേഷൻ മോഡിലിട്ട് യാത്ര ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ലോങ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇടക്കിടക്ക് അത് ഫ്രഷ് എയർ മോഡിലേക്ക് മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ കൂടുതലായും വണ്ടിയിൽ കുറേ ആളുണ്ടെങ്കിൽ ഓക്സിജൻ്റെ അളവ് കുറയും. ഇപ്പോൾ ലോങ് ഡ്രൈവ് ചെയ്യുമ്പോൾ വാഹനത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയും. അപ്പോൾ ഇടയ്ക്കിടെ ഇത് ഫ്രഷ് എയർ മോഡിലേക്ക് മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഈ മൂന്ന് ചെറിയ ടിപ്പുകളെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇതിനെപ്പറ്റി അധികമൊന്നും അറിയാത്ത ബിഗിനേഴ്സിന് വേണ്ടിയാണ് ചെയ്തത്. നിങ്ങൾക്കിതറിയാമെങ്കിൽ ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ ഇന്ന് ബിഗിനേഴ്സിന് വേണ്ടിയാണ് ചെയ്തത്. താങ്ക്സ് ഫോർ വാച്ചിങ്.